ഹായ്, വെൽക്കം ബാക്ക് ടു എമോറൽ വിഷ്. ഞങ്ങളുടെ ചെറിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു സൂപ്പർ ഡിഷാണ് കേട്ടോ. നമുക്ക് എളുപ്പമാണ് ഇത് വെക്കാൻ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു റെസിപ്പിയാണിത്. പിന്നെ എന്താ പറയാ, നമുക്ക് ഇന്നും ചിക്കൻ ഒരേ സ്റ്റൈലിൽ വെച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റസ് നോക്കിയാലോ. അപ്പൊ അങ്ങനെ ഒരു ഡിഫറെന്റ് നമുക്ക് ഈ ചിക്കൻ ഈ റെസിപ്പിയിൽ നമുക്ക് വരുത്താൻ സാധിക്കും. ഈ റെസിപ്പി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രം സൈഡിലാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഞാൻ അവിടെ വെച്ചിട്ടാണ് കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. പക്ഷെ കൊള്ളാം, നല്ലൊരു ടേസ്റ്റി റെസിപ്പി ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. ഇതെന്താ സംഭവം എന്ന് അറിയില്ല. റെസിപ്പി എന്നുള്ളതല്ലാണ്ട് നമുക്ക് എന്താണ് പേര് എന്നുള്ളതല്ലേ. ചിക്കൻ തോരൻ, ചിക്കൻ വെച്ചിട്ട് തോരനാണ് വെക്കാൻ പോകുന്നത്. തോരൻ എന്ന് കേട്ടാൽ തന്നെ അറിയാം, നാളികേരം ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയാണിത്. കറി ആയിട്ടല്ല, കൂടുതൽ ഒരു നമ്മുടെ സൈഡ് ഡിഷ് പോലെ വരുന്ന ഒരു ടൈപ്പ് ഇതാണ്. പക്ഷെ ചിക്കൻ കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചിക്കൻ്റെ ഒരു വെറൈറ്റി ഫ്ലേവർ അല്ലെങ്കിൽ വെറൈറ്റി ഒരു ടേസ്റ്റ് നമുക്ക് നോക്കിയാലോ, നമുക്ക് കണ്ടാലോ റെസിപ്പി. അപ്പൊ നമുക്ക് ചിക്കൻ തോരന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. 1/2 കിലോ ആണുള്ളത്, 500 ഗ്രാം. അത് കഴിഞ്ഞ് നമുക്ക് 2 വലിയ സൈസ് സബോള നമ്മൾ സ്ക്വയർ ഷേപ്പിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു 2 കഷ്ണം ഇഞ്ചി, 1 കുടം വെളുത്തുള്ളി, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു വലിയ മുറി നാളികേരം ചിരവി വെച്ചത്, മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ. നമുക്ക് പൊടികൾ രണ്ടും ഒന്ന് വറുത്തെടുക്കാം. വറുത്ത മണം വരുമ്പോൾ നമുക്ക് അത് നാളികേരത്തിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് വറുത്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ നാളികേരം എല്ലാം ശരിയാക്കി വെച്ചു. ഇനി അതിനുശേഷം നമ്മുടെ ചട്ടി ചൂടാകാൻ വെക്കുകയാണ്. ചൂടാകാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നാടൻ ടേസ്റ്റ് കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് കുറച്ചിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി. അപ്പോൾ നമുക്ക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സബോള നമ്മൾ അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇടാം. അതൊന്ന് നന്നായി വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് സബോള ഇളകി നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഭയങ്കരമായിട്ട് വഴറ്റൊന്നും വേണ്ട, ചെറിയ രീതിയിൽ. നമ്മുടെ സബോള റെഡി ആവുന്നത് വരെ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം, ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ അവിടെ അരച്ചെടുത്തു, അതാണിത്. നമുക്ക് എന്നിട്ട് ഈ സബോളയിലേക്ക് അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വാടി ഒന്ന് ഇഞ്ചിയുടെ മണമൊക്കെ ഒത്തിരി പോകുന്നത് വരെ നമുക്കൊന്ന് ഇട്ട് ഇളക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ നമ്മൾ കഴുകി വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കൻ എല്ലാ ഗ്രേവി അതിൽ പിടിച്ചതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നാളികേരം, മുളക് മല്ലിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന നാളികേരം നമുക്ക് ചിക്കനിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കുറച്ചൊന്ന് സൈഡിൽ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് ചിക്കൻ വേവണമല്ലോ, വേവാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. കുറേ വെള്ളം ആവാതെ ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ 1/2 ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നോക്കിയിട്ട് ഒഴിക്കാം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. നല്ല ചൂടെ കട്ടിയുള്ള പാത്രം വേണം നമ്മൾ ഈ കറി വെക്കാൻ വേണ്ടി എടുക്കാനായിട്ട്. 25 മിനിറ്റ് വേണം നമ്മുടെ ഈ കറി ചിക്കൻ ഒന്ന് വേവാനായിട്ട്. ചിലപ്പോൾ അതിലും കൂടുതൽ എടുക്കും. അപ്പോൾ നിങ്ങൾ നോക്കണം. അപ്പോൾ ഇടയ്ക്ക് നോക്കുമ്പോൾ ചിക്കൻ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് നോക്കാം. അപ്പോൾ വെള്ളം കുറേ ഉണ്ടെങ്കിൽ ഒന്ന് വെള്ളം വറ്റിക്കണ രീതിയിലേക്ക് എത്തിക്കണം. ഇത്തിരി വെള്ളമേ പാടുള്ളൂ, വളരെയധികം വെള്ളമൊന്നും പാടില്ല. പിന്നെ ചിക്കൻ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വലിയ പീസസ് എടുക്കാതെ ചെറിയ പീസുകൾ എടുക്കുക. കുറച്ച് എല്ലുള്ള കഷ്ണങ്ങളും കുറച്ച് എല്ലില്ലാത്തതും അങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. വലുത് മാക്സിമം ഒഴിവാക്കുക, ചെറിയ പീസസ് തന്നെയാണ് നല്ലത്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടോ. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അടിപൊളിയാക്കാം നമുക്ക്. അപ്പം നമ്മുടെ നല്ല നാടൻ ചിക്കൻ തോരൻ റെഡി ആയി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ് കേട്ടോ. കുട്ടികൾക്ക് സ്പെഷ്യലി ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.